Hi, my dear students. I am Mahima teacher. Welcome to Mahima teacher physics classroom in Spec Naturally. अब नम्म इन्न डिस्कस चेय्युन्न 10th फस्ट चाप्टर आय effect of electric current. अब अदिले heating effect of electric current एन्नुल्ल ओरु टॉपिक आण डिस्कस चेय्युन्नत. अदिले ओरुपाट पॉइंट्स उंड. नोक्क एतक्कयाण law of conservation of energy. The potential difference by voltmeter connected in parallel, ammeter connected in series in the circuit. Joule's law of heating, then some problems. अब इत्रें कारिंग लाने इस सेक्शन ले नान इन्न डिस्कस ही इन्दा. अब नल्ले कोटला टेरिकिया टेंथ नो आरण अदर वेल्ली रु कटबब दन्नी आना. अब फिजिक्स नो आरण अदर रु वेल्ली रु वैश्य मगर माय क्लोर सब्जेक्ट टाइटल डक इधे इसी टाइटल का फर्स्ट लाव द सब्जेक्ट देन स्टडी अदाने वर्दा पॉलिसी केटा. अब इधा त्रेक्की वैश्य मोल्लर टॉपिक ओन्नो अल्ला प्रॉब्लम्स विषम नमक इक्वेशन अल वा सिंपल अब अदर कंसेप्ट एयरी क्यों अरुदा वाले ईसी आई फील्ड कटो अब नमक स्टार्ट हीटिंग इफेक्ट ऑफ इलेक्ट्रिक करंट अब या मुंपते वीडियो या नाम करंट रीतील फ्लो ऑफ चार्ज करंट अब फ्लो ऑफ चार्ज ने नमु कंसीडर चेयणम फ्लो ऑफ वाटर कंसीडर चेयणम अल्ले अब नमुक इन ट्यूब पाइप इन ट्यूब अब इवे न वाटर वाले ईसी आईटिंग फ्लो अल इवड़ी हईटिल ई लोवर हईटे लोवर पोसीशन इत वाले ईसी आईटिंग मूवे और कुछ अति मूवे अल पक्षे इन नमुक वे इोटा फ्लो चीपीमेंो पचो वाले ईसी आो चिंती नोक वे इवड़े फ्लो फ्लो ताते वरुम वाले ईसी नमक अवश्य पशे इवड़ ता मोड़े को वेट नमुक वाले ईसी आो अब नमुक इन वे वे अवो इला अब अल चार्जि केसल चार्जि केसलू अब लोवर टू हय्यर पवन वाले बुद्धिमुट चार्जि अब इवे लोवर इवे संभव और हईट हईटर इवे जीरो एच इक्वल टू जीरो अब ई हईटे एच इक्वल टू जीरो पोसीशन अति फ्लो वो अल हय्यर टू लोवर रीजन हय्यर रीजन टू लोवर रीजन अदपोल चार्जे कुछ पर अवड़ेमर रुजन ऐसा हय्यर रीजन लोवर रीजन अवड़े नाम पेरान पोटेंशियल हय्यर पोटेंशियल एंड लोवर पोटेंशियल अब नाम कंसीडर ई बैटरी इधर नाम बैटरी बैटरी एनिवेटीव इवे नेगटीव टर्मिनल पॉजिटिव टर्मिनल नेगटीव टर्मिनल पॉजिटिव टर्मिनल इज कंसीडर आज द हायर पोटेंशियल रीजन एंड नेगटीव टर्मिनल कंसीडर आज द लोअर पोटेंशियल रीजन अल्ले अब ई बैटरी नाम एंतर सर्क्यूट रेसिस्टेंस वायर कनेक्ट वाले ईसी आईटे चार्ज मूव हायर पोटेंशियल टू हय्यर पोटेंशियल टू लोवर पोटेंशियल वाले ईसी आईट मूव पशे इवे नो चार्ज इवे कू हय्यर पोटेंशियल इन सैड द सेल अल थ्रू द सेल अद संभव या अब एंणी हीटिंग इफेक्ट ऑफ इलेक्ट्रिक करंट अब अच्छे नाम नाम वीडियो नोकिंग डिवाइस रीती वर्क ऐसा क्यों ऐसा अयर्न बॉक्स अल अद स्विच ऑणाबे कुछ नर कीटा नाले ईसी ड्रस अयर्न अल अब माइक्रोवेव ओवन अगर इंडक्शन कुकर इतना हीटिंग इफेक्ट एनर्जी कन्वर्टेड इंटू आ डिवाइसेस या डिवाइसेस इलेक्ट्रिकल एनर्जी इज कन्वर्टेड इंटू ए हीटिंग एनर्जी इलेक्ट्रिकल एनर्जी हीटिंग एनर्जी हीट एनर्जी आईटे कन्वेट हीट एनर्जी कन्वेट अब इवे ना लॉ ऑफ कंसर्वेशन ऑफ एनर्जी अकॉर्डिंग टू द लॉ ऑफ कंसर्वेशन ऑफ एनर्जी हीट नाम इलेक्ट्रिकल एनर्जी कंप्लीटली कन्वर्टेड इंटू हीट एनर्जी दैट मीन्स फोम अब एनर्जी वे फोम इलेक्ट्रिकल एनर्जी अद्वे कन्वेट वे फोमिले कन्वेटू अल
അപ്പൊ എനർജി നൈദർ ബി ക്രിയേറ്റഡ് നോർ ബി ഡിസ്ട്രോയ്ഡ്, ഇറ്റ് കൺവേർട്ട് ഫ്രം വൺ ഫോം ടു അനദർ ഫോം. ഒരിക്കലും എനർജി നഷ്ടപ്പെടുന്നില്ല, ഒരു തരത്തിലും എനർജി അത് വേറെ ഏതെങ്കിലും ഒരു ഫോമിലേക്ക്, അത് എനർജി ഫോമിലേക്ക് അത് വന്നുകൊണ്ടിരിക്കും അല്ലെ. അപ്പൊ നമ്മളിപ്പോ ടി വി ഒക്കെ ഓൺ ആക്കുമ്പോൾ എങ്ങനെ സംഭവിക്കുന്നത്, അവിടെ എന്താണ് സംഭവിക്കുന്നത്, ഇലക്ട്രിക്കൽ എനർജി അവിടെ നോക്കുവാണെങ്കിൽ സൗണ്ട് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ട്, ലൈറ്റ് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ട് അല്ലെ. നമ്മൾ തൊട്ട് നോക്കി കഴിഞ്ഞാൽ കുറച്ച് ഹീറ്റ് എനർജി ആയിട്ട് അത് ലോസ് ആയി പോകുന്നുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ മൂന്ന് ഫോം ഓഫ് ത്രീ ഫോംസ് ഓഫ് എനർജി ആയിട്ടാണ് അവിടെ കൺവേർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ലോ കൺസർവേഷൻ ഓഫ് എനർജിയിൽ പറയണെന്ന് വെച്ചാൽ, ഒരു എനർജി അത് ഏത് ഫോമിലിരുന്നാലും അത് അത് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുന്നില്ല, അത് ഒരിക്കലും അത് ഉണ്ടാവുന്നുമില്ല, നഷ്ടപ്പെട്ടു പോകുന്നുമില്ല, അത് വേറൊരു എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നു. അതാണ് ലോ ഓഫ് കൺസർവേഷൻ ഓഫ് എനർജി. മനസ്സിലായല്ലോ. അപ്പൊ നമുക്ക് ഇവിടെ ഒരു എക്സാമ്പിൾ, വേറൊരു എക്സാമ്പിൾ കൺസിഡർ ചെയ്യാം. ഇപ്പൊ നമ്മളൊരു ബാറ്ററി എടുക്കുന്നു, ഈ ബാറ്ററി ഇപ്പൊ 6 volt എന്നുള്ള ബാറ്ററി എടുക്കുന്നു. ഈ 6 volt എന്നുള്ള ബാറ്ററിന് നമ്മളൊരു നിക്രോം വയർ, അതിങ്ങനെ ഒരു കോയിൽ ഓഫ് വയറാണ്, അത് നിക്രോം ഇങ്ങനെ കാണിക്കുന്നു, ഞാൻ കാണിക്കുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ നിക്രോം വയർ, ഒരു റെസിസ്റ്റൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ റെസിസ്റ്റൻസിന്റെ ഒരു സൈൻ ഇട്ടത്, ഒരു സിമ്പൽ ഇട്ടത്. അതിനുശേഷം അതിനെ നമ്മൾ ഇന്ന് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇവിടെ ജസ്റ്റ് ഒരു സ്വിച്ച് ഞാൻ കണക്ട് ചെയ്യുന്നു. അപ്പൊ ഇതൊരു നിക്രോം വയറാണ്. നിക്രോം വയറിന് എന്താ ഞാൻ കണക്ട് ചെയ്യാനുള്ള കാരണം എന്താ, നിക്രോം വയർ എന്ന് പറയണത് അത് വളരെ ഹൈ റെസിസ്റ്റൻസ് ഉള്ള ഒരു അലോയിയാണ് കേട്ടോ. നിക്കൽ ക്രോമിയം അയേണിന്റെ ഒക്കെ ഒരു അലോയിയാണ് നിക്രോം വയർ എന്ന് പറയണത്. അപ്പൊ അതിങ്ങനെ ഹൈ റെസിസ്റ്റൻസ് ആണ്, അപ്പൊ അത് പെട്ടെന്ന് തന്നെ അത് മെൽട്ട് ചെയ്ത് പോവില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നിക്രോം വയർ ഞാൻ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ബാറ്ററി ഞാൻ കണക്ട് ചെയ്തിരിക്കുന്നു, അതിൽ കൂടി കറന്റ് ഫ്ലോ ചെയ്യുന്നു, പോസിറ്റീവ് ടെർമിനൽ ടു നെഗറ്റീവ് ടെർമിനലേക്ക് കറന്റ് ഫ്ലോ ചെയ്യുന്നു. കുറച്ചു നേരം കഴിയുമ്പോൾ നമ്മൾ എന്താ കാണുന്നത്, നിക്രോം വയർ വളരെയധികം ഒരു റെഡ് ഹോട്ട് കണ്ടീഷനിലേക്ക് അല്ലെ അത് വന്നിട്ടുണ്ടാവും, നല്ല ചൂടുണ്ടാവും. നമ്മളത് ഓഫ്, സ്വിച്ച് ഓൺ ആക്കിയിട്ട് അത് ഓഫ് ആക്കിയിട്ട് നമ്മൾ ടച്ച് ചെയ്ത് നോക്കും, ഭയങ്കര അത് ഹീറ്റ് ആയിട്ട് വന്നിട്ടുണ്ടോ. അപ്പൊ എങ്ങനെ അതിന് ഹീറ്റ് എനർജി കിട്ടി, അപ്പൊ അങ്ങനെ എങ്ങനെ കിട്ടി എന്ന് ചോദിച്ചതിന്റെ ആൻസർ, വൺ ഓഫ് ദ ആൻസർ ഈസ് ദിസ്, ദ ലോ ഓഫ് കൺസർവേഷൻ ഓഫ് എനർജി അല്ലെ. ലോ ഓഫ് കൺസർവേഷൻ ഓഫ് എനർജി, ഇലക്ട്രിക്കൽ എനർജി കൺവേർട്ടഡ് ഇൻ ടു ഹീറ്റ് എനർജി അല്ലെ, അവിടെ അതാണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷെ ഈ ഹീറ്റ് എനർജി എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു, അതൊക്കെയാണ് നമ്മളിവിടെ ചെക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതെങ്ങനെ വന്നു, നിങ്ങൾക്ക് വല്ല അറിവുണ്ട് അതെങ്ങനെ ഇവിടെ ഇതെങ്ങനെ ഈ ഇലക്ട്രിക്കൽ എനർജി കൺവേർട്ടഡ് ഇൻ ടു ഹീറ്റ് എനർജി ആയി എന്നുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് ഈ എക്സാമ്പിൾ ഞാൻ പറഞ്ഞത്. എങ്ങനെ, ഇവിടുന്ന് വാട്ടർ ഫ്ലോ ചെയ്യുമ്പോൾ ഹയർ റീജിയൻ ടു ലോവർ റീജിയനിലേക്ക് വളരെ ഈസി ആയിട്ട് വാട്ടർ ഫ്ലോ ചെയ്തു. പക്ഷെ ഇവിടുന്ന് ഇങ്ങോട്ട് മൂവ് ചെയ്യിപ്പിക്കാൻ വേണ്ടി എന്ത് വേണം, എന്താ വേണ്ടത്, വർക്ക് ചെയ്യണം അല്ലെ. നമ്മളിപ്പോ എങ്ങനെയാ വീടുകളിലൊക്കെ മോട്ടർ വെച്ചിട്ടാണ് നമ്മള് താഴത്തെ വെള്ളം മുകളിലേക്ക്, മുകളിലത്തെ ടാങ്കിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു വർക്കാണ് ചെയ്യുന്നത് അല്ലെ. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പാത്രമൊക്കെ പിടിച്ചുകൊണ്ട് മോളിൽ കൊണ്ടുപോയി ഒഴിച്ചു വെക്കണം. അപ്പൊ അവിടെയും ഒരു വർക്കാണ് ചെയ്യുന്നത്. അപ്പൊ വർക്ക് ചെയ്താൽ മാത്രമേ, ഒരു എക്സ്റ്റേണൽ വർക്ക് ചെയ്താൽ മാത്രമേ ഇതിനെ ഇതിലേക്ക് മുകളിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെയാണ് ഇവിടെ, ഇവിടുത്തെ കേസിൽ എങ്ങനെയാണ്. ഇപ്പൊ ഞാൻ ഇവിടെ എഴുതുകയാണ് പോയിന്റ്സ് എ ബി എന്ന് പറഞ്ഞിട്ടുള്ള പോയിന്റുകൾ ഞാൻ എഴുതുന്നു. എ ബി ആൻഡ് സി ഡി എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് പോയിന്റ്സും കൂടെ ഇവിടെ റെസിസ്റ്റൻസിന്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് എഴുതുന്നു കേട്ടോ. അപ്പൊ ഇവിടുന്ന് ചാർജ് ഇത് ഈ വളരെ ഈസി ആയിട്ട് മൂവ് ചെയ്യുന്നു. പോസിറ്റീവ് എന്ന് പറയുന്നത് ഞാൻ എന്താ പറയുന്നത്, ഇറ്റ് ഈസ് ദ ഹയർ പൊട്ടൻഷ്യൽ റീജിയൻ, ഹയർ പൊട്ടൻഷ്യൽ, ഇത് ഹയർ പൊട്ടൻഷ്യൽ ആണ്. ആൻഡ് നെഗറ്റീവ് ടെർമിനൽ, ഇറ്റ് ഈസ് ദ ലോവർ പൊട്ടൻഷ്യൽ, ലോവർ പൊട്ടൻഷ്യൽ റീജിയൻ, പൊട്ടൻഷ്യൽ. അപ്പൊ ഹയർ പൊട്ടൻഷ്യൽ, ലോവർ പൊട്ടൻഷ്യൽ. അപ്പൊ ഔട്ട് എക്സ്റ്റേണൽ സർക്യൂട്ടിലൂടെ എങ്ങനെയാണ് ഹയർ പൊട്ടൻഷ്യൽ ടു ലോവർ പൊട്ടൻഷ്യലിലേക്കാണ് ചാർജ് മൂവ് ചെയ്യുന്നതെങ്കിൽ, ഇൻസൈഡ് ദ ബാറ്ററി, ഇൻസൈഡ് ദ സെൽ, സെല്ലിൽ കൂടെ എങ്ങനെയാ പോകുന്നത്, ലോവർ പൊട്ടൻഷ്യൽ ടു ഹയർ പൊട്ടൻഷ്യലിലേക്കാണ് ചാർജ് മൂവ് ചെയ്യുന്നത്. അപ്പൊ അത് വളരെ ഈസി അല്ല അല്ലേ, അവിടെ ഈസി അല്ല. ലോവറിൽ നിന്നും ഹയറിലേക്ക്, വേണ്ട ലോവറിൽ നിന്നും ഹയറിലേക്ക് പോകാൻ ഒട്ടും ഈസി അല്ല. ഇതാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ഇങ്ങനെ മൂവ് ചെയ്യും. ഇവിടെ എത്തുമ്പോൾ എന്ത് ചെയ്യണം, വർക്ക് ചെയ്യണം അല്ലേ, വർക്ക് ചെയ്യണം. ആ വർക്ക് അതിന്റെ പൊട്ടൻഷ്യൽ എനർജി ആയിട്ട് സ്റ്റോർ ചെയ്യുന്നു, പൊട്ടൻഷ്യൽ എനർജി ഇൻക്രീസ് ചെയ്യുന്നു. ചാർജിന്റെ പൊട്ടൻഷ്യൽ എനർജി ഇൻക്രീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതായത് മനസ്സിലായല്ലോ എന്താണ്, ലോവർ ചാർജ് മൂവ്സ് ഫ്രം ലോവർ പൊട്ടൻഷ്യൽ ടു ഹയർ പൊട്ടൻഷ്യൽ ത്രൂ ദ സെൽ, ഇറ്റ്സ് പൊട്ടൻഷ്യൽ എനർജി ഇൻക്രീസസ്, ഇറ്റ്സ് പൊട്ടൻഷ്യൽ ഇൻക്രീസസ്. ആൻഡ് അത് ആ ചാർജിൽ തന്നെ അത് സ്റ്റോർ ചെയ്ത് നിൽക്കുന്നുണ്ടാവും.
അപ്പോൾ ഞാൻ ഒരു എക്സാമ്പിൾ പറയാനാണ് ഈ സെല്ലിനെ 12 വോൾട്ട് ആണെന്ന് വിചാരിക്കുക 12 വോൾട്ട് ആണെങ്കിൽ ഇതിൽ സ്റ്റോർ ചെയ്യുന്ന എനർജി എന്ന് പറയുന്ന പൊട്ടൻഷ്യൽ എനർജി എന്ന് അതിന് ഗെയിൻ ചെയ്യുന്ന ആ ചാർജിന് ഗെയിൻ ചെയ്യുന്ന പൊട്ടൻഷ്യൽ എനർജിയുടെ വാല്യൂ എത്രയായിരിക്കും 12 ജൂൾ ആയിരിക്കും അത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം അപ്പോൾ ഇത് 12 ജൂൾ സപ്പോസ് ഇറ്റ് ഈസ് 12 ജൂൾ ആൻഡ് വെൻ ഇറ്റ് ഈസ് മൂവ്സ് ഫ്രം പോസിറ്റീവ് ടെർമിനൽ ടു നെഗറ്റീവ് ടെർമിനൽ പോസിറ്റീവ് ടെർമിനലിൽ നിന്നും നെഗറ്റീവ് ടെർമിനലിലേക്ക് അത് മൂവ് ചെയ്യുമ്പോൾ അതെങ്ങനെ മൂവ് ചെയ്യണം ഹയർ പൊട്ടൻഷ്യൽ ടു ലോവർ പൊട്ടൻഷ്യലിലേക്കാണ് മൂവ് ചെയ്യണം അല്ലേ അപ്പോൾ ഹയർ പൊട്ടൻഷ്യൽ ടു ലോവർ പൊട്ടൻഷ്യലിലേക്ക് മൂവ് ചെയ്യുമ്പോൾ അത് ഗെയിൻ ചെയ്ത പൊട്ടൻഷ്യൽ എനർജി കംപ്ലീറ്റ് ആയിട്ട് ലോസ് ആയിപ്പോവും അപ്പോൾ ഇവിടെ ഗെയിൻ ചെയ്തത് 12 ജൂൾ ആണെങ്കിൽ ഇവിടെ ലോസ് ആവുന്നത് 12 ജൂൾ ഓഫ് എനർജി ആണ് മനസ്സിലായോ അപ്പോൾ ഈ 12 ജൂൾ ഓഫ് എനർജി ലോസ് ആയി പോവാന്ന് പറഞ്ഞാൽ ആ 12 ജൂൾ ഓഫ് എനർജി എന്തായിട്ടാണ് കൺവേർട്ട് ചെയ്യുന്നത് അതാ 12 ജൂൾ ഓഫ് എനർജി ഇസ് കൺവേർട്ടഡ് ഇൻ ടു സംടൈംസ് ഇറ്റ്സ് ലൈറ്റ് എനർജി അല്ലെങ്കിൽ ഹീറ്റ് എനർജി അങ്ങനെ പല രൂപത്തിലേക്കും അത് മാറിപ്പോകുന്നു അപ്പോൾ ലോസ് ഓഫ് എനർജിയാണ് അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഗെയിൻ ചെയ്ത എനർജി ഇതിൻ്റെ പുറത്തു കൂടെ എക്സ്റ്റേണൽ സർക്യൂട്ടിലൂടെ മൂവ് ചെയ്യുമ്പോൾ അത് എന്തായിട്ടാണ് കൺവേർട്ട് ചെയ്യുന്നത് നിക്രോം വയറിനെ ഹീറ്റ് ചെയ്യിപ്പിക്കാനുള്ള എനർജി ആയിട്ടാണ് കൺവേർട്ട് ചെയ്യുന്നത് അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത് ലോ ഓഫ് കൺസർവേഷൻ ഓഫ് എനർജി അപ്പൊ പൊട്ടൻഷ്യൽ ഡിഫറൻസ് എന്താണെന്ന് മനസ്സിലായല്ലോ പൊട്ടൻഷ്യൽ ഡിഫറൻസ് എന്ന് പറയുന്നത് നമ്മൾ എവിടെ നിന്നാണ് എങ്ങോട്ടാണോ മൂവ് ചെയ്യുന്നത് ആ ഹയർ പൊട്ടൻഷ്യൽ മൈനസ് ലോവർ പൊട്ടൻഷ്യൽ അല്ലെ എവിടെ നിന്ന് എങ്ങോട്ടാണ് മൂവ് ചെയ്യുന്നത് ലോവർ പൊട്ടൻഷ്യൽ ഇൻസൈഡ് ദ ബാറ്ററി ഇറ്റ് ഈസ് ലോവർ പൊട്ടൻഷ്യൽ ടു ഹയർ പൊട്ടൻഷ്യൽ അപ്പൊ ഇവിടുത്തെ വി ബി ആണ് ഇവിടുത്തെ പൊട്ടൻഷ്യൽ വി ബി മൈനസ് വി എ എന്ന് എഴുതാം അപ്പൊ ഇതിന്റെ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഓഫ് ദി ബാറ്ററി ഇറ്റ് ഈസ് ഈക്വൽ ടു വി ബി മൈനസ് വി എ മനസ്സിലായോ അപ്പൊ എവിടെ നിന്ന് എങ്ങോട്ട് മൂവ് ചെയ്യുന്നു ചാർജ് എവിടെ നിന്ന് എങ്ങോട്ടാണോ മൂവ് ചെയ്യുന്നത് അത് അതിന് നമ്മൾ എന്താ എഴുതേണ്ടത് ചാർജ് എവിടെ നിന്ന് എങ്ങോട്ടാണോ മൂവ് ചെയ്യുന്നത് അപ്പൊ ഇവിടെ നിന്നാണ് ഇപ്പൊ എ ടു ബി ആണ് മൂവ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ ഏറ്റവും അവസാനം എത്തുന്നത് എവിടെയാണ് വി ബി എവിടെ നിന്ന് മൂവ് ചെയ്തത് വി എ അപ്പൊ വി എ മൈനസ് വി ബി ആയിരിക്കും അപ്പൊ ഈ പൊട്ടൻഷ്യൽ ഇപ്പൊ ഇവിടെ ഗെയിൻ ചെയ്തത് കംപ്ലീറ്റ് ആയിട്ട് ഹീറ്റ് എനർജി ആയിട്ടാണ് കൺവേർട്ട് ചെയ്യുന്നത് അതാണ് ലോ ഓഫ് കൺസർവേഷൻ ഓഫ് എനർജി എന്ന് പറയുന്നത് അപ്പൊ പൊട്ടൻഷ്യൽ ഡിഫറൻസ് എന്ന് പറയുന്നത് രണ്ട് പോയിന്റിൽ കൺസിഡർ ചെയ്യുന്നു പൊട്ടൻഷ്യൽ ഡിഫറൻസ് എന്ന് പറയുന്നത് രണ്ട് പോയിന്റ് നമ്മൾ കൺസിഡർ ചെയ്യുന്നു ഇഫ് എ ചാർജ് ഈസ് മൂവ്സ് ഫ്രം ബി ടു എ ബിയിൽ നിന്നും എയിലേക്ക് മൂവ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ പൊട്ടൻഷ്യൽ ഡിഫറൻസ് എന്ന് പറയുന്നത് 1 വോൾട്ട് എന്ന് പറയുന്നത് എപ്പോഴാണ് 1 വോൾട്ട് എന്ന് പറയുന്നത് എപ്പോഴായിരിക്കണം ഇത് നാം പറഞ്ഞു ഇത് വളരെ ഈസി അല്ല ഇത് ലോവർ പൊട്ടൻഷ്യല് ഇത് ഹയർ പൊട്ടൻഷ്യൽ ആണെങ്കിൽ ഇതില് ഇതിങ്ങോട്ട് മൂവ് ചെയ്യുന്ന വർക്ക് ചെയ്യണം ആ വർക്ക് എന്ന് പറയുന്ന ഡബ്ല്യു ആണെന്ന് വിചാരിക്കുക ആ വർക്ക് ഡബ്ല്യു ആണെങ്കിൽ ആ വർക്ക് എന്ന് പറയുന്ന 1 ജൂൾ ആണെങ്കിൽ നമ്മൾ കൊണ്ടുപോകുന്ന ചാർജ് എന്ന് പറയുന്നത് 1 കൂളംബ് ചാർജ് ആണെങ്കിൽ അവിടത്തെ പൊട്ടൻഷ്യൽ ഡിഫറൻസ് എന്ന് പറയുന്നത് 1 വോൾട്ട് ആയിരിക്കും മനസ്സിലായോ അതായത് രണ്ട് പോയിന്റ് ആ പോയിന്റിൽ ഒരു പോയിന്റിൽ നിന്ന് മറ്റേ പോയിന്റിലേക്ക് മൂവ് ചെയ്യാനെടുത്ത വർക്ക് എന്ന് പറയുന്നത് 1 ജൂളും നമ്മൾ കൊണ്ടുപോകുന്ന ചാർജ് എന്ന് പറയുന്ന 1 കൂളംബ് ചാർജ് ആണെങ്കിൽ ആ രണ്ട് പോയിന്റിന്റെ ഇടയിലത്തെ പൊട്ടൻഷ്യൽ ഡിഫറൻസ് എന്ന് പറയുന്നത് എത്രയായിരിക്കും 1 വോൾട്ട് ആയിരിക്കും മനസ്സിലായി അപ്പോൾ 1 വോൾട്ട് പൊട്ടൻഷ്യൽ ഡിഫറൻസിന്റെ ഒരു ഡെഫിനേഷൻ ആണ് ഇവിടെ കിട്ടിയത് പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഈസ് സെഡ് ടു ബി 1 വോൾട്ട് ഇഫ് 1 ജൂൾ ഓഫ് വർക്ക് റിക്വയർഡ് ടു മൂവ് ദ ചാർജ് 1 കൂളംബ് ഫ്രം 1 പോയിന്റ് ടു അനദർ പോയിന്റ് മനസ്സിലായല്ലോ അപ്പൊ ഇതാണ് പൊട്ടൻഷ്യൽ ഡിഫറൻസ് എന്ന് പറയുന്നത് അപ്പൊ നമുക്ക് ഇവിടെ ഒരു റിലേഷൻ ആണ് കിട്ടിയത് എന്ത് റിലേഷനാണ് കിട്ടിയത് ചാർജിന്റെയും വർക്കിന്റെയും പൊട്ടൻഷ്യൽ ഡിഫറൻസിന്റെയും ഒരു റിലേഷൻ ആണ് കിട്ടിയത് കേട്ടോ ആ റിലേഷൻ എങ്ങനെയിരിക്കണത് ഏത് രീതിയിലായിരിക്കണത് ഡബ്ല്യു ഇസ് ഈക്വൽ ടു ക്യൂ ഇൻറ്റു വി ഡബ്ല്യു ഇസ് ഈക്വൽ ടു ക്യൂ ഇൻറ്റു വി എന്നുള്ള റിലേഷൻ ആണ് നമുക്ക് ഇവിടെ കിട്ടിയത് ഇത്രയും ഡബ്ല്യു ബൈ ക്യൂ ഇസ് ഈക്വൽ ടു വി അതായത് വർക്ക് ഡൺ ടു മൂവ് എ ചാർജ് ഫ്രം 1 പോയിന്റ് ടു അനദർ പോയിന്റ് ഇസ് ഈക്വൽ ടു വോൾട്ട് ഇറ്റ്സ് പൊട്ടൻഷ്യൽ ഡിഫറൻസ് അപ്പൊ ഇവിടെ ഡബ്ല്യു ബൈ ക്യൂ ഇസ് ഈക്വൽ ടു വി അല്ലെങ്കിൽ ഡബ്ല്യു ഇസ് ഈക്വൽ ടു ക്യൂ വി അങ്ങനെ ഓർത്താൽ മതി ക്യൂ വി എന്നൊക്കെ പറഞ്ഞിട്ട് ഓർക്ക് കേട്ടോ ഡബ്ല്യു ഇസ് ഈക്വൽ ടു ക്യൂ വി അപ്പൊ നമുക്ക് എന്താ കിട്ടിയത് ഡബ്ല്യു ഇതിന്റെ ഒരു റിലേഷൻ ആണ് കിട്ടിയത് ഇനി പവർ എന്ന് പറയുന്നത് എന്തായിരിക്കും പവറിന്റെ റിലേഷൻ എന്താ പവറിന്റെ ഇക്വേഷൻ എന്താ പവർ ഇസ് ഈക്വൽ ടു നമ്മൾ 9th പഠിച്ചിട്ടുണ്ട് പവറിന്റെ ഇക്വേഷൻ എന്താ ഡബ്ല്യു ബൈ വർക്ക് ബൈ ടൈം
which is equal to work in varane ibda q v divided by t പക്ഷെ നമുക്ക് അറിയുന്ന ഒരു റിലേഷൻ എന്താണ് q by t ഫ്ലോ ഓഫ് ചാർജ് പെർ ടൈം എന്ന് പറയുന്നത് എന്തായിരുന്നു കറന്റ് കറന്റ് അല്ലേ അപ്പൊ കറന്റ് ഐ വി കണ്ട പവർ ഇസ് ഈക്വൽ ടു ഐ വി പവർ ഇസ് ഈക്വൽ ടു ഐ ഇൻറ്റു വി ഓംസ് ലോ നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലെ ഓംസ് ലോ എന്താ ഇക്വേഷൻ എന്താ വി ഇസ് ഈക്വൽ ടു ഐ ഇൻറ്റു ആർ എന്നാണ് റിലേഷൻ അല്ലേ വി ഇസ് ഈക്വൽ ടു ഐ ഇൻറ്റു ആർ അപ്പൊ അതിൽ നമുക്ക് വിക്ക് സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുത്തു കഴിഞ്ഞാൽ എന്താ വരിക ആ ഐ ഇൻറ്റു ആ വിക്ക് പകരം ഐ ഇൻറ്റു ആർ കണ്ടു നോക്കി രണ്ട് ഐ അപ്പൊ ഐ സ്ക്വയർ ആർ അപ്പൊ ഇതൊരു റിലേഷൻ ആണ് അപ്പൊ പവറിന്റെ രണ്ടാമത്തെ ഇക്വേഷൻ ഇതൊരു ഇക്വേഷൻ ഇത് രണ്ടാമത്തെ ഇക്വേഷൻ ഇനി നമുക്ക് ഐക്ക് ഐ ഇസ് ഈക്വൽ ടു വി ബൈ ആർ എന്നുള്ള ഒരു റിലേഷൻ ഇതിൽ നിന്നുണ്ടാക്കി കൂടെ അപ്പൊ അത് നമ്മൾ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ എന്താ വരിക ഇക്വേഷൻ എന്താ വരിക നോക്കിയൊക്കെ പവർ ഇസ് ഈക്വൽ ടു ഐക്ക് പകരം വി ബൈ ആർ വി ബൈ ആർ ഇൻറ്റു വി അപ്പൊ എന്താ വരിക വി സ്ക്വയർ ബൈ ആർ കണ്ട മൂന്ന് ഇക്വേഷൻ ആണ് നമുക്ക് പവറിന്റെ കിട്ടിയത് ഏതൊക്കെയാ നോക്കിയ പവർ ഇസ് ഈക്വൽ ടു വി സ്ക്വയർ ബൈ ആർ ഐ വി ആൻഡ് ഐ സ്ക്വയർ ആർ അപ്പൊ മൂന്ന് റിലേഷൻ ആണ് കിട്ടിയത് മനസ്സിലായോ അപ്പൊ ഇവിടെ പവറിന്റെ ഒരു എന്താ യൂണിറ്റ് വരിക പവറിന്റെ യൂണിറ്റ് എന്താ വരിക വർക്കിന്റെ യൂണിറ്റ് എന്താ ആ ജൂള് ജൂള് ടൈമിന്റെ യൂണിറ്റ് എന്താ ടൈമിന്റെ യൂണിറ്റ് സെക്കൻഡ് അപ്പൊ ജൂൾ സെക്കൻഡ് റൈസ് ടു മൈനസ് വൺ ജൂൾ പെർ സെക്കൻഡ് അല്ലെങ്കിൽ ജൂൾ സെക്കൻഡ് റൈസ് ടു മൈനസ് വൺ എന്നായിരിക്കും അതിന്റെ യൂണിറ്റ് ആയിട്ട് വരിക അല്ലെങ്കിൽ പവറിന്റെ യൂണിറ്റ് എന്താ വേറൊരു യൂണിറ്റും കൂടെ ഉണ്ട് എന്താണ് ആ പറയൂ ആ വാട്ട് അല്ലേ വാട്ടാണ് നമ്മളുടെ പവറിന്റെ വേറൊരു യൂണിറ്റ് വാട്ട് ഡബ്ല്യു എ ടി ടി എന്ന് പറയും വാട്ട് ഓക്കെ അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർമ്മ വേണം പവറിന്റെ മൂന്ന് ഇക്വേഷൻ ഐ ഇൻറ്റു ബി ഐ സ്ക്വയർ ആർ അതിന്റെ ബി സ്ക്വയർ ബൈ ആർ കേട്ടോ അപ്പൊ ഇതിൽ അപ്പൊ ഇതിലെ ഏതെങ്കിലും ഒരു കോൺസ്റ്റന്റ് ആണെങ്കിൽ പവർ എന്തിനാ ഇപ്പൊ ഇത് ഈ ഒരു ഇക്വേഷനില് വോൾട്ട് എന്ന് പറയുന്ന കോൺസ്റ്റന്റ് ആണെങ്കിൽ ബി കോൺസ്റ്റന്റ് ആണെങ്കിൽ പവർ എന്ന് പറയുന്നത് ഇൻവേഴ്സ്ലി പ്രപ്പോർഷണൽ ടു ആർ ആയിരിക്കും ഇത് കോൺസ്റ്റന്റ് ആണെങ്കിൽ പവർ എന്ന് പറയുന്നത് ഇൻവേഴ്സ്ലി പ്രപ്പോർഷണൽ ടു ആർ ആയിരിക്കും ഈ ഒരു റിലേഷൻ വെച്ചിട്ട് അതുപോലെ തന്നെ ഈ ഒരു റിലേഷനിൽ കറന്റ് കോൺസ്റ്റന്റ് ആണെങ്കിൽ കറന്റ് ആ സർക്യൂട്ടിലത്തെ കറന്റ് കോൺസ്റ്റന്റ് ആണെങ്കിൽ പവർ ഇസ് ഡയറക്ട്ലി പ്രപ്പോർഷണൽ ടു റെസിസ്റ്റൻസ് ആയിരിക്കും കണ്ടോ അപ്പൊ രണ്ട് രീതിയിലാണ് വരുന്നത് വെൻ വോൾട്ടേജ് കോൺസ്റ്റന്റ് ആണെങ്കിൽ പവർ ഈസ് ഇൻവേഴ്സ്ലി പ്രപ്പോർഷണൽ ടു റെസിസ്റ്റൻസ് വെൻ ദ കറന്റ് ഈസ് കോൺസ്റ്റന്റ് ആണെങ്കിൽ ദാറ്റ് പവർ ഈസ് ഡയറക്ട്ലി പ്രപ്പോർഷണൽ ടു റെസിസ്റ്റൻസ് മനസ്സിലായോ അപ്പൊ ഒരു റിലേഷൻ മനസ്സിലായി അപ്പൊ ഇവിടെ എന്തിനു വേണ്ടിയിട്ടാ വർക്ക് ചെയ്തത് വർക്ക് എന്തിനു വേണ്ടിയിട്ടാ ചെയ്തത് അത് ആ ചാർജിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അല്ലെ ഒരു ലോവർ പൊട്ടൻഷ്യലിൽ നിന്നും ഹയർ പൊട്ടൻഷ്യലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വർക്ക് ചെയ്തേ പറ്റുള്ളൂ ആ വർക്ക് കാരണമാണ് ആ ചാർജിന്റെ എന്ത് ഇൻക്രീസ് ചെയ്യുന്നത് അതിന്റെ പൊട്ടൻഷ്യൽ എനർജി ഇൻക്രീസ് ചെയ്യുന്നത് ആ ഇൻക്രീസ് ചെയ്ത പൊട്ടൻഷ്യൽ എനർജി എക്സ്റ്റേണൽ സർക്യൂട്ടിലൂടെ പോകുമ്പോൾ അത് എന്തായിട്ട് പല ഫോംസ് ഓഫ് എനർജി ആയിട്ട് അല്ലെ ഡിഫറെൻറ്റ് ഫോംസ് ഓഫ് എനർജി ആയിട്ട് അത് കൺവേർട്ട് ചെയ്യുന്നു ഹീറ്റ് എനർജി എന്നോ ലൈറ്റ് എനർജി ആയിട്ടൊക്കെ അത് ഗെയിൻ ചെയ്ത എനർജി കംപ്ലീറ്റ് ആയിട്ട് ലോസ് ആക്കി കളയും മനസ്സിലായല്ലോ അപ്പൊ ഇവിടെ ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു ഇനി നമ്മൾ ഈ ഒരു ഒരു സർക്യൂട്ട് ഞാൻ വീണ്ടും കൺസിഡർ ചെയ്യാണ് ആ സർക്യൂട്ടിൽ എന്തുകൊണ്ടാണ് വോൾട്ട് മീറ്റർ പാരലൽ ആയിട്ട് അമ്മീറ്റർ സീരിയസ് ആയിട്ട് കണക്ട് ചെയ്തത് എന്നുള്ളൊരു കാര്യമാണ് ഡിസ്കസ് കേസ് തന്നെ ഞാൻ എടുക്കുകയാണ് നിക്രോം വയർ നിക്രോം വയർ നിക്രോം വയറിന്റെ ഇവിടെ വോൾട്ട് മീറ്റർ ഞാൻ വെക്കുന്നു അതാണ് പാരലൽ കണക്ഷൻ ആൻഡ് ഇവിടെ ഒരു സെല്ലുണ്ട് പിന്നെ ഇവിടെ ഞാൻ ഒരു അമ്മീറ്റർ കണക്ട് ചെയ്യുന്നു ഇങ്ങനെയാണ് നമ്മൾ അതിൻ്റെ റെസിസ്റ്റൻസ് ഓഫ് ദി നിക്രോം വയർ മെഷർ ചെയ്യാനുള്ള ഒരു സർക്യൂട്ടാണ് ഇത് വരച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ അപ്പൊ ഇവിടെ നോക്കിയേ ഇവിടെ നമുക്ക് ഒരു സ്വിച്ചും കൂടെ വേണമെങ്കിൽ കണക്ട് ചെയ്യാം അപ്പൊ ഇത് നോക്കിയാൽ വോൾട്ട് മീറ്റർ എങ്ങനെ കണക്ട് ചെയ്തിരിക്കുന്നത് ഈ സർക്യൂട്ടില് വോൾട്ട് മീറ്റർ കണക്ടഡ് ഇൻ പാരലൽ ആൻഡ് അമ്മീറ്റർ കണക്ടഡ് ഇൻ സീരീസ് വൈ എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത് നമുക്ക് നേരെ തിരിച്ച് കണക്ട് ചെയ്തു ഇവിടെ ഈ അമ്മീറ്റർ എടുത്ത് ഇവിടെ വോൾട്ട് മീറ്റർ എടുത്ത് നമുക്ക് തോന്നിയ പോലെ കണക്ട് ചെയ്തു ഇവിടെ എന്തുകൊണ്ടാണ് ഇങ്ങനെ കണക്ട് ചെയ്തിരിക്കുന്നത് പറയാൻ പറ്റുമോ എന്തുകൊണ്ടാണെന്നുള്ളത് ബിക്കോസ് വോൾട്ട് മീറ്ററിന് ഞാനിവിടെ ഇങ്ങനെ എഴുതുകയാണ് എന്തൊക്കെയാണ് ഒരു പ്രശ്നങ്ങളുള്ളതെന്ന് എഴുതാണ് വോൾട്ട് മീറ്ററിന് അതിന്റെ ഇന്റേണൽ റെസിസ്റ്റൻസ് വളരെ ഹൈ ആണ് ഇറ്റ് ഈസ് അബൌട്ട് ഇൻഫിനിറ്റി കേട്ടോ അപ്പൊ ഇൻഫിനിറ്റ് ഇൻ റെസിസ്റ്റൻസ് ആണ് ഇതിന് അതായത് ഹൈ റെസിസ്റ്റൻസ് ആണ് വോൾട്ട് മീറ്ററിന് കേട്ടോ അപ്പൊ വോൾട്ട് മീറ്റർ ഹൈ റെസിസ്റ്റൻസ് ഇതിന് ഓൾറെഡി ഹൈ റെസിസ്റ്റൻസ് ഇതിന് ഇൻഫിനിറ്റ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഇത് രണ്ടും കൂടെ സീരീസ് ആയിട്ട് ഇവിടെ കയറ്റി ഞാൻ വെക്കാന്ന് വിചാരിക്കും വോൾട്ട് മീറ്റർ ഇവിടെ കയറ്റി നമ്മൾ വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക വളരെ ഹൈ റെസിസ്റ്റൻസ് അല്ലെ ഇൻഫിനിറ്റ് റെസിസ്റ്റൻസ് ആയിക്കും ഇൻഫിനിറ്റ് ഭയങ്കര ഹൈ റെസിസ്റ്റൻസ് ഉള്ള സ്ഥലത്ത് കൂടെ കറന്റ് ഫ്ലോ ചെയ്യോ ഇല്ല
അപ്പൊ ഇവിടെ എന്ത് സംഭവിക്കും, കറന്റ് ഇവിടെ വെച്ച് കട്ടായി പോകും, ബ്ലോക്കേ ആയി പോകും, കറന്റ് ഇത് കൂടെ ഫ്ലോ ചെയ്യില്ല, അപ്പൊ അമ്മീറ്ററിൽ ഒന്നും വരുമില്ല. മനസ്സിലായല്ലോ? അപ്പൊ അതുകൊണ്ടാണ് ഒരു കാരണം അതാണ് വോൾട്ട് മീറ്റർ പാരലൽ ആയിട്ട് കണക്ട് ചെയ്യണം. പിന്നെ അതുപോലെ വേറൊരു കാര്യം എന്താ, ഏതെങ്കിലും ഒരു ഒരു ഡിവൈസ് പാരലൽ ആയിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററിയുടെ, അപ്പൊ ബാറ്ററിയുടെ കറക്റ്റ് വോൾട്ട് തന്നെയാണ് ഇതില് വരിക അല്ലെ. അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു നമ്മൾ ആ റെസിസ്റ്റൻസിന്റെ പാരലൽ, ഞാൻ അതിന് മുമ്പത്തെ ഒരു വീഡിയോ ഇട്ടതിൽ പറഞ്ഞിരുന്നു റെസിസ്റ്റൻസ് കണക്ടഡ് ഇൻ പാരലൽ എല്ലാ റെസിസ്റ്റൻസിനും എങ്ങനെയാണ് സെയിം വോൾട്ട് തന്നെയാണ് മെഷർ ചെയ്യണത് അല്ലെ. അപ്പൊ ഇവിടെയാണെങ്കിൽ ഇതിന്റെ അക്രോസ് ആയിട്ടുള്ള എന്താണ് വോൾട്ട് ഉള്ളത് അത് തന്നെയാണ് ഈ വോൾട്ട് മീറ്ററിൽ റീഡ് ചെയ്യുക. അത് പാരലൽ കണക്ഷന്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. അപ്പൊ സെയിം വോൾട്ട് മെഷർ ചെയ്യാൻ പറ്റും. അപ്പൊ ഈ രണ്ട് കാരണത്താലാണ് സെയിം പൊട്ടൻഷ്യൽ ആണ് അല്ലെ, സെയിം വോൾട്ട് ആണ് മെഷർ ചെയ്യുക. ഈ റെസിസ്റ്റൻസിന്റെ സെയിം വോൾട്ട് തന്നെ അതിന് മെഷർ ചെയ്യാൻ പറ്റും. അമ്മീറ്റർ എന്തുകൊണ്ട് സീരീസ് ആയിട്ട് കണക്ട് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മീറ്ററിന്റെ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ആൾമോസ്റ്റ് എന്ത് തന്നെയാണ്, സീറോ തന്നെയാണ്. അമ്മീറ്ററിന്റെ റെസിസ്റ്റൻസ് ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മീറ്ററിൽ കൂടി എല്ലാ കറന്റും ഇതിൽ കൂടെ തന്നെ ഫ്ലോ ചെയ്തോടും. ഇനി അമ്മീറ്റർ നമ്മൾ എടുത്തിട്ട് സപ്പോസ് നമ്മൾ ഇതിനെ ഇങ്ങോട്ട് കണക്ട് ചെയ്തെന്ന് വിചാരിക്കും. അപ്പൊ എന്താ സംഭവിക്കുക, കറന്റിനൊരു ഒരു കുഴപ്പമുണ്ട്, കറന്റിനൊരു ബിഹേവിയർ ഉണ്ട്. എന്താ ബിഹേവിയറിന്റെ കുഴപ്പം എന്താ, കറന്റ് വളരെ ഈസി ആയിട്ടുള്ള പാത്ത് ചൂസ് ചെയ്യുള്ളു. നോക്കിയേ, ഈ ഇത്രയും വിഷമമുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി നടക്കുന്ന പാത്ത് കൂടെ അത് കറന്റിന് പോകേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. റെസിസ്റ്റൻസ് വളരെ കുറവായിട്ടുള്ള സ്മൂത്ത് ആയിട്ടുള്ള പാത്തിൽ കൂടെ കറന്റിന് പോകൂടെ. അപ്പൊ ഈ കറന്റ് ഇതുകൂടെ അങ്ങോട്ട്, എല്ലാ കറന്റ് ഇതുകൂടെ അങ്ങോട്ട് കറന്റ് കടന്നു പോകും. ഈ അമ്മീറ്ററിൽ കൂടി ഇവിടുന്ന് വരുന്ന എല്ലാ കറന്റും അമ്മീറ്ററിൽ കൂടി പോകും. അപ്പൊ എന്താ സംഭവിക്കുക, അമ്മീറ്റർ അങ്ങോട്ട് ഡാമേജ് ആയിപ്പോ. മനസ്സിലായോ? അമ്മീറ്റർ ഡാമേജ് ആയിപ്പോ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അമ്മീറ്ററിനെ ഇവിടെ കണക്ട് ചെയ്യാതെ, അമ്മീറ്ററിനെ ഇവിടെ കണക്ട് ചെയ്യാതെ നമ്മൾ സീരീസ് ആയിട്ടാണ് അമ്മീറ്ററിനെ കണക്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്തൊക്കെയാ റീസൺ. ഒന്ന്, വോൾട്ട് മീറ്ററിന് ഇൻഫിനിറ്റ് റെസിസ്റ്റൻസ് ആണ്, അമ്മീറ്ററിന് സീറോ റെസിസ്റ്റൻസ് ആണ്. വോൾട്ട് മീറ്റർ ഇങ്ങനെ കണക്ട് ചെയ്യുവാണെങ്കിൽ സെയിം വോൾട്ടേജ് തന്നെ മെഷർ ചെയ്യാൻ പറ്റും. ഇവിടെ അമ്മീറ്റർ സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിൽ കറന്റ് പാസിംഗ് ത്രൂ ദ അമ്മീറ്റർ എന്ന് പറയുന്നത് ഈ സർക്യൂട്ടിലത്തെ കറന്റ് തന്നെയായിരിക്കും. മനസ്സിലായല്ലോ? അപ്പൊ അങ്ങനെ കറക്റ്റ് കറന്റ് അമ്മീറ്ററിന്റെ മെഷർ ചെയ്യാൻ സാധിക്കും. അപ്പൊ അതാണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് അടുത്ത ഡിസ്കസ് ചെയ്യാനുള്ളത് ജൂൾസ് ലോ ഓഫ് ഹീറ്റിംഗ്. അപ്പൊ നമ്മള് നേരത്തെ പറഞ്ഞൊരു ഇക്വേഷൻ എന്താ, പി ഇസ് ഈക്വൽ ടു, ഇക്വേഷൻ എന്തായിരുന്നു, പി ഇസ് ഈക്വൽ ടു, മൂന്ന് ഇക്വേഷൻ ഞാൻ പറഞ്ഞിരുന്നു, പി ഇസ് ഈക്വൽ ടു വി ഇൻറ്റു ആറ്, സോറി പി ഇസ് ഈക്വൽ ടു വി ഇൻറ്റു ഐ. അതുപോലെ തന്നെ നേരത്തെ മുൻപ് പറഞ്ഞൊരു ഇക്വേഷൻ ഉണ്ട്, എന്താണ് പവറിന്റെ ഇക്വേഷൻ, എന്താ മൂന്ന് ഇക്വേഷൻ ഞാൻ പറഞ്ഞിരുന്നു, എന്തൊക്കെയാണ്, പവർ ഇസ് ഈക്വൽ ടു വി ഐ, ദെൻ വി സ്ക്വയർ ബൈ ആർ, ദെൻ ഐ സ്ക്വയർ ആർ അല്ലേ. ഇനി നമ്മൾ വേറൊരു ഇക്വേഷൻ കൂടെ എഴുതി വെച്ചിരുന്നു, പവർ ഇസ് ഈക്വൽ ടു ഡബ്ല്യു ബൈ ടി, വർക്ക് ബൈ ടൈം എന്നുള്ളൊരു ഇക്വേഷൻ എഴുതി വെച്ചിരുന്നു അല്ലെ. ഈ വർക്ക് എന്ന് പറയുന്നത് എന്താ, അപ്പൊ എന്ത് വരിക, പി ഇൻറ്റു ടി. ഈ വർക്ക് എന്ന് പറയുന്നത് എന്തായിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്, അതിന്റെ എനർജി ആയിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത് അല്ലെ. അപ്പൊ ഇവിടുത്തെ എനർജി എന്ന് പറയുന്നത്, എനർജി ഇസ് ഈക്വൽ ടു പി ഇൻറ്റു ടി അല്ലെ. പി ഇൻറ്റു ടി, പി എന്ന് പറയുന്നത് നമുക്ക് ഇതിലത്തെ ഏതെങ്കിലും ഒരു ഇക്വേഷൻ ഇത് എടുത്തിട്ട് എഴുതാം, ഐ സ്ക്വയർ ആർ ഇൻറ്റു ടി. ഈ എനർജി എന്ന് പറയുന്നത് അവിടെ മിക്രോൺ വയറിനെ എന്തായിട്ട് ആക്കാനാണ് സഹായിച്ചത്, ഹീറ്റ് ആക്കാനാണ് സഹായിച്ചത്. അപ്പൊ ഈ എനർജി കൺവേർട്ടഡ് ഇൻ ടു എന്തായിട്ടാണ് വരുന്നത്, ഹീറ്റ് എനർജി, ഹീറ്റ് എനർജി. അപ്പൊ എച്ച് ഇസ് ഈക്വൽ ടു എന്താ ഇക്വേഷൻ വരുന്നത്, ഐ സ്ക്വയർ ആർ ടി. എച്ച് ഇസ് ഈക്വൽ ടു ഐ സ്ക്വയർ ആർ ടി. അപ്പൊ ഇവിടെ നോക്കിയേ, അപ്പൊ നമുക്ക് ആ നിക്രോൺ വയർ എന്തുകൊണ്ട് ഹീറ്റ് ആയി എന്നുള്ള ഒരു ആൻസറും കൂടി ഇക്വേഷനിൽ പറയുന്നുണ്ട് അല്ലെ. എന്താ എന്തുകൊണ്ടാണ് ഇതിന്റെ വരുന്നത്, ദ ഹീറ്റ് എനർജി ഈസ് ഡിപെൻഡ്സ് അപ്പോൺ ദ സ്ക്വയർ ഓഫ് ദി കറന്റ് അല്ലെ. കറന്റ് കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാല് അതിന്റെ സ്ക്വയർ ടേംസ് ആയിട്ടാണ് ഹീറ്റിംഗ് എഫക്ട് വരുന്നത് അല്ലെ. ആൻഡ് ആൾസോ ഇറ്റ് ഡിപെൻഡ്സ് അപ്പോൺ ദ റെസിസ്റ്റൻസ് ഓഫ് ദി വയർ ആൻഡ് ദ ടൈം. അപ്പൊ മൂന്ന് കാര്യത്തിലാണ് ഇത് ഡിപെൻഡ് ചെയ്തത്, ഹീറ്റിംഗ് എഫക്ട് ഓഫ് ദി വയർ എന്ന് പറയുന്നത് ഈസ് ഡിപെൻഡ്സ് അപ്പോൺ ദ സ്ക്വയർ ഓഫ് ദി. അപ്പൊ നമുക്ക് ഇവിടെ ഇങ്ങനെ എഴുതാം, ഹീറ്റ് എച്ച് ഇസ് ഇൻ ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ദ സ്ക്വയർ ഓഫ് ദി കറന്റ്, ആൾസോ ദ റെസിസ്റ്റൻസ്, ഓൾസോ ദ ടൈം. ടൈം കൂടിക്കഴിഞ്ഞാൽ എന്ത് കൂടും, ഹീറ്റിംഗ് എഫക്ട് കൂടും. റെസിസ്റ്റൻസ് കൂടിക്കഴിഞ്ഞാൽ എന്ത് കൂടും, ഹീറ്റിംഗ് എഫക്ട് കൂടും. ഏത് കണ്ടീഷനിൽ റെസിസ്റ്റൻസ് കൂടിക്കഴിഞ്ഞാൽ ഹീറ്റിംഗ് എഫക്ട് കൂടും, വെന്താ കറന്റ് ഈസ് കോൺസ്റ്റന്റ്. കറന്റും ടൈമും
കോൺസ്റ്റന്റ് ആണെങ്കിൽ അത് ഓർക്കണം കറന്റും ടൈമും കോൺസ്റ്റന്റ് ആണെങ്കിൽ എച്ച് ഈസ് ഇൻവേർ ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ആർ കണ്ടോ എച്ച് ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ആർ വെൻ ഐ ആൻഡ് ടി കോൺസ്റ്റന്റ് ഐയും ടിയും കോൺസ്റ്റന്റ് ആണെങ്കിൽ എച്ച് ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ആർ അപ്പോൾ വേറൊരു കണ്ടീഷനും കൂടെ ഉണ്ട് എന്താണ് നമ്മൾ ഈ ഇക്വേഷൻ ആണ് കൊടുക്കുന്നതെങ്കിൽ എന്താ വരും ഇക്വേഷൻ എച്ച് ഇസ് ഈക്വൽ ടു വി സ്ക്വയർ ആർ ഇക്വേഷൻ പിക്ക് പകരം ഇൻ ടു ടി കണ്ടോ അപ്പൊ നോക്കിയേ ഈ ഒരു കണ്ടീഷനിൽ ഇൻവേഴ്സ്ലി ആണ് ബിയും ടിയും കോൺസ്റ്റന്റ് ആണെങ്കിൽ എച്ച് ഈസ് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു ദ റെസിസ്റ്റൻസ് എന്നാണ് അപ്പൊ തെറ്റിപ്പോകരുത് പ്രോബ്ലം ചെയ്യുമ്പോൾ തെറ്റിപ്പോകരുത് എച്ച് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു റെസിസ്റ്റൻസ് ആവുന്ന കണ്ടീഷൻ എപ്പോഴാണ് ഇറ്റ് ഈസ് വെൻ ടി ആൻഡ് വി കോൺസ്റ്റന്റ് ടിയും വിയും കോൺസ്റ്റന്റ് ആണെങ്കിൽ ഹീറ്റിംഗ് എഫക്ട് ഓഫ് ദ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഹീറ്റിംഗ് എഫക്ട് ഓഫ് ദ റെസിസ്റ്റൻസ് ഈസ് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു ദ റെസിസ്റ്റൻസ് ഓഫ് ദി വയർ ഇവിടെയാണെങ്കിൽ ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ വെൻ ഐ ആൻഡ് ടി കോൺസ്റ്റന്റ് രണ്ട് കണ്ടീഷനിലാണ് ഹീറ്റിംഗ് എഫക്ട് വരുന്നത് കേട്ടോ അപ്പൊ നമുക്ക് ഇപ്പൊ ജൂൾസ് ഓഫ് ഹീറ്റിംഗ് എന്താന്ന് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു ഇനി നമുക്ക് കുറച്ച് പ്രോബ്ലംസും കൂടി ഉണ്ട് അതും കൂടെ കഴിഞ്ഞാൽ ഈ സെക്ഷൻ ഇവിടെ തീരും അപ്പൊ നിങ്ങൾക്ക് അറിയുന്ന ഇക്വേഷൻ അപ്പൊ നമുക്ക് കിട്ടിയ ഇക്വേഷൻ ജസ്റ്റ് ഒന്ന് ഒന്ന് ഒരു ഭാഗത്ത് എഴുതി വെക്കുകയാണ് എന്തൊക്കെയാണ് നമുക്ക് കിട്ടിയത് വി ആയി പി ഇസ് ഈക്വൽ ടു ബി സ്ക്വയർ ബൈ ആർ പി ഇസ് ഈക്വൽ ടു ഐ സ്ക്വയർ ആർ അതുപോലെ തന്നെ എച്ച് എന്ന് പറയുന്നത് എന്തായിരുന്നു എച്ച് ഇസ് ഈക്വൽ ടു വി ഐ ഇൻറ്റു ടി എച്ച് ഇസ് ഈക്വൽ ടു ബി സ്ക്വയർ ആർ ഇൻറ്റു ടി എച്ച് ഇസ് ഈക്വൽ ടു ഐ സ്ക്വയർ ആർ ടി അപ്പൊ ഈ മൂന്ന് ഈ ആറ് ഇക്വേഷനാണ് ഇവിടെ മൂന്ന് ഇവിടെ മൂന്ന് ടോട്ടൽ ആറ് ഇക്വേഷൻസ് വെച്ചിട്ടാണ് നമുക്ക് പ്രോബ്ലം ചെയ്യാനുള്ളത് കേട്ടല്ലോ അപ്പൊ കണ്ടീഷൻസ് ഒക്കെ ഓർമ്മ വരണം എപ്പോഴാണ് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു റെസിസ്റ്റൻസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു റെസിസ്റ്റൻസ് എന്നുള്ളതൊക്കെ കേട്ടോ അപ്പൊ ലെറ്റ് സ്റ്റാർട്ട് അവർ പ്രോബ്ലം അപ്പൊ നമ്മൾ ഇന്ന് നോക്കിയ മൂന്ന് പ്രോബ്ലം ആണ് ഡിസ്കസ് ചെയ്യാൻ പോണത് കേട്ടോ അപ്പൊ ഇത് എക്സാമിന് വന്ന മൂന്ന് പ്രോബ്ലംസ് ആണ് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക എങ്ങനെയാന്ന് നോക്കൂ ദ റെസിസ്റ്റൻസ് ഓഫ് എ 230 വോൾട്ട് ഹീറ്റിംഗ് ഡിവൈസ് ഈസ് 460 ഓം കാൽക്കുലേറ്റ് ദ ഹീറ്റ് എനർജി പ്രൊഡ്യൂസ്ഡ് ബൈ ഇറ്റ് ഇൻ 10 മിനിറ്റ്സ് അപ്പൊ ഈ ഒരു പ്രോബ്ലത്തിൽ എന്തൊക്കെയാ തന്നിരിക്കുന്നത് ഫസ്റ്റ് പ്രോബ്ലത്തിൽ എന്തൊക്കെയാ തന്നിരിക്കുന്നത് നോക്കിയേ ദ റെസിസ്റ്റൻസ് ആറ് തന്നിട്ടുണ്ട് റെസിസ്റ്റൻസ് ഈസ് 460 ഓം ഇത് എന്റെ വോൾട്ട് വി ഇസ് ഈക്വൽ ടു 230 വോൾട്ട് കാൽക്കുലേറ്റ് ദ ഹീറ്റിംഗ് എനർജി അപ്പൊ ടൈം തന്നിട്ടുണ്ട് ടൈം ഇസ് ഈക്വൽ ടു 10 മിനിറ്റ് 10 മിനിറ്റ് എന്ന് പറഞ്ഞിരിക്കണം അപ്പൊ നമുക്ക് മിനിറ്റിന് സെക്കൻഡ് ആക്കി എടുക്കണം വേണ്ട അത് നമ്മൾ ഏത് പ്രോബ്ലത്തിൽ മിനിറ്റ് കണ്ടു കഴിഞ്ഞാൽ അത് സെക്കൻഡ് ആക്കി എടുത്തോണ്ട് വേണം നമ്മൾ ചെയ്യാൻ അപ്പൊ 10 × 60 അപ്പൊ എത്രയോ വരിക 600 എന്ന് വന്നു ഇനി നമ്മൾ കണ്ടുപിടിക്കേണ്ടത് കാൽക്കുലേറ്റ് ദ ഹീറ്റ് എനർജി അപ്പൊ നമുക്ക് ഇക്വേഷൻസ് ഒക്കെ എഴുതി വെച്ചത് ഓർമ്മയുണ്ടല്ലോ അല്ലെ അപ്പൊ ഇവിടെ നോക്കിയേ ഇത് ഈ റിലേഷൻ ഈ വിയും ആറും ടിയും ഉള്ള റിലേഷൻ ഉള്ള ഇക്വേഷൻ ഏതായിരുന്നു എച്ച് ഇസ് ഈക്വൽ ടു ഏതായിരുന്നു പറയൂ വി സ്ക്വയർ ടി ബൈ ആർ അല്ലെ വി സ്ക്വയർ ടി ബൈ ആർ അപ്പൊ ഇവിടെ വി എന്ന് പറയുന്നത് 230 രണ്ടെണ്ണം ഉണ്ട് അപ്പൊ 230 × 600 ഡിവൈഡഡ് ബൈ ആർ എന്ന് പറയുന്നത് 460 അല്ലെ അപ്പൊ നമുക്ക് അറിയണം 23 × 2 ആണ് എന്ത് 46 അല്ലെ അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ക്യാൻസൽ ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ 2 എന്ന് വരും ഇനി 2 ഇവിടെ ഇത് ഇങ്ങോട്ട് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ 300 എന്ന് വരും അല്ലെ അപ്പൊ 3 × 3 എന്ന് പറയണ 9 3 × 2 എന്ന് പറയണ 6 അപ്പൊ 6 9 ഇവിടെ എത്ര സീറോസ് ഉണ്ട് 1 2 3 കണ്ടോ ഇപ്പൊ ഹീറ്റ് എനർജി ആയതുകൊണ്ട് ഇതിന്റെ വാല്യൂ ജൂൾ എന്ന് എഴുതാം അതിന്റെ യൂണിറ്റ് ജൂൾ ആയിട്ട് എഴുതണം കേട്ടോ അത്രേ ഉള്ളൂ അപ്പൊ ഇതിന്റെ ഫസ്റ്റത്തെ ആൻസർ ഇത് കഴിഞ്ഞു മനസ്സിലായല്ലോ ഒന്ന് ചെയ്ത് നോക്കുക തന്നെ ഇത് ചെയ്ത് നോക്കി ഇതിപ്പോ ആദ്യം കേൾക്കുക അത് കഴിഞ്ഞിട്ട് തന്നെ ഇരുന്ന് ചെയ്ത് നോക്കുക ഈ പ്രോബ്ലം എടുക്കുക ചെയ്ത് നോക്കുക ഇനി രണ്ടാമത്തെ നോക്കി ദ പവർ ഓഫ് 200 വോൾട്ട് ഇലക്ട്രിക്കൽ ഡിവൈസ് ഈസ് 500 വാട്ട് അപ്പൊ പവർ തന്നിട്ടുണ്ട് പവർ എത്ര തന്നിരിക്കുന്നത് 500 വാട്ട് ഡബ്ല്യൂ വാട്ട് അതിന്റെ യൂണിറ്റ് ആണ് കേട്ടോ ഇനി നമുക്ക് വി എന്ന് പറയുന്നത് 200 വോൾട്ട് ആണെന്ന് തന്നിട്ടുണ്ട് കാൽക്കുലേറ്റ് ഇലക്ട്രിക്കൽ കറന്റ് അല്ലെ ഇലക്ട്രിക് കറന്റ് എത്രയാണ് അപ്പൊ നമുക്ക് കറന്റ് എന്താണെന്നാണ് ക്വസ്റ്റ്യൻ അപ്പൊ നമുക്ക് ഈ മൂന്നെണ്ണവും തമ്മിലുള്ള റിലേഷൻ അറിയാം എന്താണ് പി ഇസ് ഈക്വൽ ടു വി ഇൻറ്റു ഐ എന്നുള്ള റിലേഷൻ അറിയാം അപ്പൊ അങ്ങനെയാണെങ്കിൽ ഐ ഇസ് ഈക്വൽ ടു എന്താ വരിക പി ബൈ വി എന്ന് വരും അല്ലെ പി ബൈ വി എന്ന് വരും പി എന്ന് പറയുന്നത് 500 എഴുതി തന്നിട്ടുണ്ട് ഇവിടെ 200 അപ്പൊ
zeros cancel ചെയ്തപ്പോൾ 5 by 2 എന്ന് പറയുന്നത് എത്രയാണ് 2.5 ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ട കറന്റ് ആയതുകൊണ്ട് യൂണിറ്റ് എന്ന് പറയുന്നത് കറന്റിന്റെ യൂണിറ്റ് ആമ്പിയർ ആണ് അപ്പോൾ നമ്മളുടെ ആൻസർ 2.5 ആമ്പിയർ ആണ് 2.5 ആമ്പിയർ ഓക്കേ മനസ്സിലായല്ലോ അപ്പോൾ തന്നെ ചെയ്തു നോക്കണം കേട്ടോ ഇനി അടുത്ത നോക്കിയേ 2 ampere current flows through an electrical device of resistance 120 ohm calculate the power of the device adu power aanu nammalodu choichirikkana appo namukku thannirikkana endakkiyana current thannittundu 2 ampere eh ini resistance ethra endu thannirikkana 120 ohm en thannittundu nammalodu choichirikkana power endanu appo ee randennum thammilulla vechi I um R um P um thammilulla oru relation enda ah parayu P is equal to I square R, ले I square R ना ना relation. अब which is equal to I नो वरने बड़े 2 आना, अब 2 R 120, ले अब इतने वेरिया इधर 4, अब 4 into 12 नो वरने इधर, हाँ 2 into 4 8, 1 into 4 4, अब इतने वेरिया 480, इधर power आया तो उन्नत, अगर उनका एंड यूनिट जा वाट ने लगा. मनसो और टेक्स्ट बुक प्रॉब्लमस अदर्कउट ऐसी डाउटें या लिंक इन ताक अब अल्प निन्सर तरह कटो अब इत्र क्यों मनस विश्वसू अब नीती पढ़ अब इतना नोक सब्सक्राइब प्रेस द बेल बटन एंड शेयर विद योर फ्रेंड्स ओके सी यू ऑन अनदर सेक्शन बाय.